നമസ്കാരം. സർഗസൃഷ്ടിയിലെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എഴുത്തിൻ്റെ ഈണം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുകന്യ. ഇന്ന് 2025 മാർച്ച് 27 വ്യാഴാഴ്ച. ഇന്നേ ദിവസം സർഗസൃഷ്ടിയിലെ ആസ്വാദനക്കുറിപ്പ് എന്ന പ്രോഗ്രാമിൽ വന്ന് ഞാൻ ആസ്വാദനക്കുറിപ്പ് എഴുതിയ ശ്രീ ജയേഷ് കൈതക്കോട് രചിച്ച തേങ്ങൽ എന്ന കവിത. അനാഥയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഉള്ളിലെ നൊമ്പരം മനസ്സിലാക്കിയ കവി അവളെ ആശ്വസിപ്പിക്കുകയാണ്, അവളെ അനുഗ്രഹിക്കുകയാണ് തൻ്റെ വരികളിലൂടെ. കവിതയ്ക്ക് ഈണം നൽകാൻ ശ്രമിക്കുന്നു. ഓമന പൈതലെ തേങ്ങരുതേ, നിൻ കുഞ്ഞു കൺപീലി നനയരുതേ. ഉറ്റവരുടയവർ ഉണ്ടാകാമെങ്കിലും കാലം നിനക്കു വിധിച്ചതാവാമീ അനാഥ ജന്മം. നിന്റെ ചുണ്ടിൽ അമ്മിഞ്ഞ പാലിൻ തെന്മണമില്ല, നിന്റെ കണ്ണിൽ നാളെയുടെ പ്രത്യാശ കിരണമില്ല. കാലത്തിൻ്റെ അന്ധകാരം മറയ്ക്കാൻ നിന്നിലൊരു തുണ്ടു കീറത്തുണിയുമില്ല. കാമം സ്നേഹത്തിൽ ചാലിച്ചു നഗ്നദേഹങ്ങൾ കെട്ടിപ്പിണയുമ്പോൾ ഒരു കുഞ്ഞു നാമ്പിൻ കണങ്ങൾ ശേഷിച്ചു. ആ ശരീരങ്ങൾ വേർപെട്ട് മാറി അകലുമ്പോൾ, വീണ്ടും സുഖം തേടി തേടി അകലുമ്പോൾ, കുഞ്ഞു പൈതലെ കാലത്തിൻ്റെ വിധിക്കു കൈമാറുന്നു. നിന്റെ ജന്മത്തിൻ്റെ ഉത്തരം ഒരു ചോദ്യമായി മാറുമ്പോൾ, ആ ചോദ്യവുമായി നീ തേങ്ങിയലയുമ്പോൾ, കാലചക്രത്തിൻ്റെ യാചകപാത്രവുമായി കറങ്ങിത്തിരിഞ്ഞു നടക്കുവാനല്ലോ നിൻ വിധി. നിന്റെ മുന്നിൽ മുൻവിധികളില്ല, നിനക്ക് ഓർക്കുവാനായാരുമില്ല. ഋതുഭേദങ്ങൾ മാറി മറയുമ്പോൾ നീയും ഒരു ഋതുമതിയാവുന്നു. ചികഞ്ഞു നോക്കുവാൻ നിന്നടുക്കലെത്തുമാനുഷർ, നീ നരനോ നാരിയോ. കൊത്തി വലിച്ചു കീറിടുവാൻ ചുണ്ട് നനച്ചൊരു ചിരിയുമായെത്തുന്നു. അവകാശവാദവുമായി പലരും ഉറ്റവരായി. നീ ഓർക്കുക, നിന്റെ ജന്മത്തിൽ നീ പിന്നിട്ട പാതയോരങ്ങളിൽ കാലം നിന്നെ പഠിപ്പിച്ച പാഠങ്ങൾ. കാട്ടുചെമ്പരുന്ത് വട്ടമിട്ടു പറന്നു നിന്നെ നോക്കുന്നത് കണ്ടു പേടിച്ചു കരഞ്ഞതും, മാടി മാടി വിളിച്ചു ചിറകിൽ ഒതുക്കുവാൻ ആരുമെത്തിയില്ല അന്നു നിനക്ക്. രാത്രിയുടെ കനത്തിൽ മയങ്ങാതെ, വിശപ്പിൻ വിളി എന്തെന്നറിയാതെ, തേങ്ങി തേങ്ങി അലറിക്കരയുമ്പോൾ കൺചിമ്മി നിന്നെ നോക്കി പുഞ്ചിരി തൂകുന്ന താരകളെ മാത്രമാണ് എന്നും നിനക്ക് ഇഷ്ടം. നിന്റെ ബാല്യത്തിൽ ചിറകു കൊഴിഞ്ഞു കൗമാരക്കൊമ്പു കിളിർത്ത നേരം, നൊമ്പരച്ചിറകേറി നാണത്താൽ മയങ്ങവേ കൺചിമ്മി നിന്നെ നോക്കിച്ചിരിക്കും നിനക്ക് കാവലായി 1000 താരകങ്ങൾ. നിനക്ക് കാവലായി മാറി ആ പൂർവജന്മങ്ങൾ. തളിർബാല്യത്തിൽ നിന്റെ കളിത്തോഴിയായ ആ കാട്ടരുവിതൻ നാദമർമ്മരം നിന്റെ നഗ്നമേനിയെ തൊട്ടു നനച്ചപ്പോൾ, നാളപുളകങ്ങൾ കൊണ്ടു നീ ചുറ്റിലും പരതി നോക്കി മൂളിപ്പാട്ടുപാടി നടന്നകന്നതും, കാട്ടുചോലകൾ നൃത്തമാടി ആ കാട്ടുപാതയിൽ നഗ്നപാതയായി നീ പോകവേ, ആരൊക്കെയോ വന്ന് നോക്കിയും ചിരിച്ചും വിളിച്ചു നിന്നെ കൊച്ചു സുന്ദരിയെന്നും. നിൻ വിളിപ്പേര് നീയും സ്വയം ഉരുവിട്ടു സുന്ദരി. പൊട്ടിയ ചില്ലു കണ്ണാടിയിൽ പമ്മിപ്പതുങ്ങിയ മുഖമൊന്നു നോക്കവേ, ഒരു കൈ വെള്ളത്താൽ ആ മുഖമൊന്നു മിനുക്കി, ആ പൊട്ടിയ ചില്ലിൽ നിൻ മുഖകാന്തി തട്ടവേ, ഉള്ളിൽ ചിരിച്ചു കൊണ്ടു മെല്ലെ പറഞ്ഞു, എനിക്കെന്തൊരു ചന്തം. ഞാനുമൊരു പെൺകുട്ടി, ഞാനുമൊരു സ്ത്രീയായി എന്ന ആത്മബോധം നിന്നിലാർജിച്ചു. ഒരു തുണയ്ക്കായി നീയും കൊതിക്കുന്നു, നിനക്കും ഒരു കൂട്ടായി നീയും കൊതിച്ചു.
ലക്ഷ്യബോധത്തിൻ്റെ വിജയക്കുതിപ്പുമായി നീയും ജീവിക്കും ഒരു കുടുംബിനിയായി. നീയും ജീവിക്കും ഒരു ഗ്രാമീണ സ്ത്രീയായി. ഉറ്റവരുടയവർ പോയി മറയുമ്പോൾ ജന്മങ്ങളെല്ലാം അനാഥമാവും. അനാഥത്വം പേർന്ന മനസ്സുമായി ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരു പ്രതീക്ഷയും പ്രചോദനവുമാണ് മാഷിൻ്റെ കവിത. സാരാംശമുള്ള ഒരുപാട് കവിതകളും കഥകളും ആ വിരൽ തുമ്പിൽ സൃഷ്ടികളായി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നന്ദി. എല്ലാവർക്കും ശുഭദിനം.